ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ആദ്യത്തെ അധ്യായങ്ങളിലെ ശ്ലോകങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലെ? ഇന്നത്തെ സ്ലൈഡില് കുറച്ച് ശ്ലോകങ്ങളൊക്കെ പറയാനുണ്ട്, നമുക്കത് റിവൈസ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ 18ാമത്തെ അധ്യായം തുടങ്ങാണ്. അപ്പോൾ ഈ 18ാമത്തെ അധ്യായത്തിന്റെ സ്ലൈഡ്സില് 1ാമത്തെ അധ്യായം തൊട്ടുള്ള റിവിഷൻ ഉണ്ട്. അത് നമുക്ക് പഠിച്ചിട്ട് പിന്നെ അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ പ്രഭുപാദ ഭാവാർത്ഥം 18ാമത്തെ അധ്യായത്തിലെ ഭാവാർത്ഥത്തിൽ പറയുന്നത്, 1ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നത്, യഥാർത്ഥത്തിൽ ഭഗവത്ഗീത 17 അധ്യായങ്ങളിലായിട്ട് പൂർത്തിയായി. ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട് 17 അധ്യായങ്ങളില്. 18ാമത്തെ അധ്യായത്തിൽ പിന്നെ എന്താണുള്ളത്? മുമ്പ് ചർച്ച ചെയ്ത വിഷയങ്ങളുടെ അനുബന്ധമായ സംഗ്രഹമാണ്. അതായത് കർമ്മ, ജ്ഞാന, ഭക്തിയോഗം എല്ലാം കൂടെ ഭഗവാൻ ഈ അധ്യായത്തിലും സംഗ്രഹിച്ച് പറഞ്ഞിരിക്കുന്നു. ഭഗവത്ഗീതയുടെ ഓരോ അധ്യായത്തിലും ഭഗവാൻ കൃഷ്ണൻ ഊന്നി പറയുന്നത് പരമപുരുഷനോടുള്ള ഭക്തി നിർഭരമായ സേവനമാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന്. ഇതേ കാര്യം 18ാമത്തെ അധ്യായത്തിൽ വിജ്ഞാനത്തിന്റെ ഏറ്റവും രഹസ്യമായ പാതയായിട്ട് സംഗ്രഹിച്ചിരിക്കുന്നു. വിജ്ഞാനത്തിന്റെ, ജ്ഞാനത്തിന്റെ പാതയല്ല, വിജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ജ്ഞാനം സ്വീകരിച്ച് അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, അവനവന്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ട് നമ്മൾ എങ്ങനെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കണം എന്നുള്ള കാര്യം ഈ 18ാമത്തെ അധ്യായത്തില് ഭഗവാൻ വിശദമായിട്ടാണെങ്കിലും അത് രഹസ്യമായിട്ട്, അതായത് ഏറ്റവും രഹസ്യമായിട്ടുള്ള ജ്ഞാനമായിട്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പൊ ഇതുവരെ ചർച്ച ചെയ്ത പ്രധാന കാര്യങ്ങൾ, എല്ലാ തരത്തിലുള്ള യോഗയും, കർമ്മയോഗ, ധ്യാനയോഗ, ജ്ഞാനയോഗ, ഭക്തിയോഗ, ഇതെല്ലാം തന്നെ 17 വരെയുള്ള അധ്യായങ്ങളിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ച് പറഞ്ഞു തന്നു. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയെന്ന് പറഞ്ഞു തന്നു. പിന്നെ ഭഗവത്ഗീതയുടെ 5 വിഷയങ്ങളായിട്ടുള്ള ഈശ്വരൻ, അതായത് പരമാത്മാവ്, ജീവൻ, ജീവാത്മാവ്, പ്രകൃതി, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കാലം, അതായത് സമയം, പിന്നെ കർമ്മം, പ്രവർത്തനങ്ങൾ, ഇതെല്ലാം എങ്ങനെയാണ് എന്ന് ഭഗവാൻ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഓരോ അധ്യായത്തിലും എന്താണ്, ഓരോ അധ്യായത്തിന്റെയും ഉള്ളടക്കം എന്തായിരുന്നു എന്ന് ഇവിടെ പറഞ്ഞ് ഈ സ്ലൈഡ്സിലൂടെ നമുക്ക് പറയുകയാണ്. അധ്യായം 1 കൃഷ്ണൻ തന്റെ കീഴടങ്ങപ്പെട്ട ഭക്തരെ, അതായത് തനിക്ക് ശരണാഗതരായിട്ടുള്ള ഭക്തന്മാരെ, പാണ്ഡവരെ എപ്പോഴും സംരക്ഷിക്കുന്നു. അതിനാൽ എല്ലാ ഭൗതിക വൈരുദ്ധ്യങ്ങളും കണക്കിലെടുക്കാതെ അവർക്ക് വിജയം ഉറപ്പാക്കുന്നു. അതായത് 14 മുതൽ 19 വരെയുള്ള 1ാമത്തെ അധ്യായത്തിന്റെ ശ്ലോകങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത് എന്താണ്? ഭഗവാൻ അർജുനനും ഭഗവാനും ശംഖമെടുത്ത് ഊതുന്നു. അതിലൂടെ ഇവരുടെ കൗരവന്മാരുടെ ഹൃദയത്തെ പിളർക്കുന്നത് പോലെ തോന്നുന്നു. അതായത് അതിലുള്ള ആ പാണ്ഡവരുടെ വിജയത്തിനെ കുറിക്കുന്ന 5 കാര്യങ്ങൾ ആ 4-5 ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. കൃഷ്ണനെ അർജുനൻ അച്യുത എന്ന് വിളിക്കുന്നു. അതായത് തന്റെ ഭക്തരോടുള്ള വാത്സല്യത്തിൽ അദ്ദേഹം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. അച്യുത എന്നുള്ള വാക്കിന്റെ അർത്ഥം ഒരിക്കലും പരാജയം, അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്തവൻ, അല്ലെങ്കിൽ ഒരിക്കലും ചുതി പറ്റാത്തവൻ, താൻ കൊടുത്ത വാക്കിനെ ഒരിക്കലും മാറ്റാത്തവൻ എന്നെല്ലാമുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഭക്തരോട് ഭഗവാന്റെ വാത്സല്യത്തിന് ഒരിക്കലും കുറവ് സംഭവിക്കുന്നില്ല.
കൃഷ്ണൻ തന്റെ ഭക്തരുടെ സേവകനാകുന്നു അർജുനന്റെ സാരഥിയായിട്ട് 1 അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. 2 അധ്യായം മുതൽക്ക് നമുക്ക് കുറച്ച് ശ്ലോകങ്ങൾ പറയണം. ഭക്തിയുടെ ഫലങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. 2 അധ്യായത്തിൽ ആരാണ് പറയുക? നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹതോ ഭയാത്. ശരി, ഇനി അടുത്തത് മാളു മാതാജി പറയരുത്, അടുത്തത് വേറെ ആരെങ്കിലും പറയണം. 2-ാമത്തേത് 41. ഭക്തർ അവരുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. വ്യവസായാത്മിക ബുദ്ധി ബുദ്ധയോ അവ്യവസായിനാം. നന്നായി മാതാജി. ഇനി 3-ാമത്തേത് ഭക്തി ഭൗതിക രീതികൾക്ക് അപ്പുറമാണ്. 45. ത്രൈഗുണ്യ വിഷയാവേദ. പുസ്തകം നോക്കരുത്, നിങ്ങൾ എല്ലാവരും പുസ്തകം നോക്കി, വീഡിയോ ഓൺ ചെയ്തിട്ടില്ല, പുസ്തകം നോക്കിയിട്ടാണ് പറയണേ. ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമാത്മവാൻ. നന്നായി മാതാജി. ഇനി ഇന്ദ്രിയ നിയന്ത്രണം കൃഷ്ണനോടുള്ള സമർപ്പിത ഭക്തിയിലൂടെ മാത്രമേ സാധ്യമാകൂ. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ. പിന്നെ ഏതാ ശ്ലോകത്തിന്റെ നമ്പറും കൊടുത്തിട്ടില്ല അതില്. അപ്പോൾ ഭഗവാനോടുള്ള ഭക്തിയുടെ സേവനത്തിലൂടെ ഇന്ദ്രിയ നിയന്ത്രണത്തെ സാധ്യമാകുന്നു എന്നുള്ള ശ്ലോകം. ഇനി 3-ാമത്തെ അധ്യായത്തിൽ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യാത്ത പ്രവൃത്തി ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിന് കാരണമാകുന്നു. 3-9 യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ കർമ്മ കൗന്ദേയ മുക്തസംഗ സനാതന. ശരി, ഒരാൾ കൃഷ്ണന്റെ സേവനത്തിൽ എല്ലാ പ്രവൃത്തികളും അർപ്പിക്കണം. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമ ഭൂത യുദ്ധസ്വ വിഗതജ്വരഃ. അധ്യായം 4 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണന്റെ ദൈവീക രൂപവും പ്രവർത്തനങ്ങളും ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാകൂ. 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ അത് നമുക്ക് വിശദീകരിച്ച് തന്നിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങൾ പഠിക്കണം. കാരണം ഇത് പ്രത്യേകമായിട്ട് ഓരോ ഹെഡിങ്ങിലൂടെ നമുക്ക് പ്രത്യേകമായിട്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് പഠിക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അവർ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. നമുക്ക് പഠിക്കാനായിട്ട് കുറച്ച് ഇമ്പോർട്ടന്റ് ശ്ലോകങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരവസരത്തിൽ കോട്ട് ചെയ്യാനായിട്ട് ഇതെല്ലാം സാധിക്കും. അധ്യായം 5 കൃഷ്ണൻ മാത്രമാണ് എല്ലാ ത്യാഗങ്ങളുടെയും ആസ്വാദകൻ, എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ, എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്ത്. 5:29 ഭോക്താരം ശാന്തി മൃച്ഛതി. അധ്യായം 6 എല്ലാ യോഗികളിലും ഏറ്റവും ഉന്നതനാണ് ഭക്തിയോഗി. യോഗിനാം അഭി സർവേഷാം ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേ യുക്തതമോ മതഃ. അല്ലേ? ബാക്കിയുള്ളവർ ആരും ഒന്നും മിണ്ടണില്ലല്ലോ. 4 പേരെ ആൻസർ പറയുന്നുള്ളൂ. ഹരേ കൃഷ്ണ. ഇനി 7-ാമത്തെ അധ്യായം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുവരെ പറയാത്തവർ ആരെങ്കിലും പറയണ. കൃഷ്ണനോടുള്ള കീഴടങ്ങൽ, അതായത് ശരണാഗതി മാത്രമാണ് മായയെ മറികടക്കാനുള്ള ഏക മാർഗം. അതായത് ഭഗവാന്റെ മായ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഭൗതികമായിട്ടുള്ള ഊർജം. ഏതാണ് ശ്ലോകം 14? ദേവി ഹേഷ ഗുണമയി മമ മായാം ദുരത്യയ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി. ശരി, കൃഷ്ണനോടുള്ള സമർപ്പണമാണ് ജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അജ്ഞാനി എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുന്നത്? 19-ാമത്തെ ശ്ലോകം ബഹുനാം മാം പ്രപദ്യതേ
സമഹാത്മാ ദുർലഭ. ഇതെന്താ അത് ഓരോരോ ലൈൻ ഓരോരുത്തർ പറഞ്ഞാല്. ഭഗവത്ഗീത നിങ്ങൾ ദിവസം വായിക്കുന്നുണ്ടോ ഇല്ലയോ? കൃഷ്ണ ഭക്തർ കൃഷ്ണന്റെ ഗ്രഹത്തിലേക്ക് പോകുന്നു. മദ്ഭക്ത യാന്തി മാമവി. ഏതാത് ശ്ലോകം? 23-ാമത്തെ ശ്ലോകം. അല്ല അത് 9-ാമത്തെ അധ്യായത്തിലാണ്. അത് 9-ാമത്തെ അധ്യായത്തില് അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം. ഭക്തരും പാപരഹിതരുമായ ആത്മാക്കൾക്ക് നിശ്ചയദാർഢ്യത്തോടെ ഭക്തിയിൽ ഏർപ്പെടാൻ കഴിയും. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം ദൃഢവ്രതാഃ. ശരി. ഭക്തിയോടെ ഇനി 8-ാമത്തെ അധ്യായം. ഭക്തിയോടെ കൃഷ്ണനെ എപ്പോഴും സ്മരിക്കണം. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യച മാമേ വൈശ്യസ്യ സംശയഃ. പിന്നെ 14-ാമത്തേത് ഭക്തിയിൽ കൃഷ്ണനെ നിരന്തരം സ്മരിക്കുക. അങ്ങനെ കൃഷ്ണനെ നേടുന്നത് എളുപ്പമാണ്. അനന്യചേതാഃ സതതം ശരി, കറക്റ്റ്. ഇനി 22 അനന്യഭക്തിയാൽ കൃഷ്ണനെ നേടാൻ എളുപ്പമാണ്. അനന്യയ അതേതാത്? ലഭ്യസ്തനന്യയാ യസ്യാത്മാസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. കറക്റ്റ്. ജ്ഞാനം, യോഗ, കർമ്മം, ശുദ്ധീകരണത്തിന്റെ എല്ലാ വേദരൂപങ്ങളുടെയും എല്ലാ ഫലങ്ങളും ഒരു ഭക്തി യാന്ത്രികമായും അനായാസമായും കൈവരിക്കുന്നു. അതായത് ജ്ഞാനയോഗ, കർമ്മയോഗ, മറ്റുള്ള പുണ്യകർമ്മങ്ങൾ ഇതെല്ലാം ചെയ്തതിന്റെ ഫലം ഭക്തിയുത സേവനങ്ങൾ ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് ലഭിക്കുന്നു. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ഇനി 9 കുറച്ചധികം ശ്ലോകങ്ങളുണ്ട്. എല്ലാ അറിവുകളുടെയും രാജാവാണ് ഭക്തിയോഗ. ഏറ്റവും രഹസ്യാത്മകവും ശുദ്ധവും ഏറ്റവും ഉയർന്നതും ആഹ്ലാദപൂർവം അവതരിപ്പിച്ചതും രാജവിദ്യ, രാജകുഷ്യം, വിതമുത്തമം. ആരെങ്കിലും ഒരാൾ പറയണേ. കൃഷ്ണന്റെ ദിവ്യശക്തിയുടെ സംരക്ഷണത്തിന് കീഴിലുള്ള ശുദ്ധ ഭക്തർ കൃഷ്ണനെ അറിയുന്നു. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാഃ ഭജന്തി അനന്യമനസോ മാം ശാന്തിം. ശരി. 14 അങ്ങനെയുള്ള ഭക്തന്മാർ കൃഷ്ണന്റെ മഹത്വം നിത്യമായി ജപിക്കുകയും അദ്ദേഹത്തെ ആരാധിക്കുകയും സ്മരിക്കുകയും ചെയ്യുന്നു. സതതം അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാരുടെ ആവശ്യങ്ങൾ ഭഗവാൻ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കുകയും വേണ്ടാത്തത് അവർക്കുള്ളതെല്ലാം സംരക്ഷിക്കുകയും അവർക്ക് ഇല്ലാത്തതിനെ ഭഗവാൻ കൊടുക്കുകയും ചെയ്യുന്നു. എന്താണത്? അനന്യാശ്ചിന്തയന്തോ മാം യദനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. കൃഷ്ണൻ തന്റെ ശുദ്ധമായ ഭക്തർക്ക് ഒരിക്കലും നഷ്ടമാകുന്നില്ല. സമോഹം സർവഭൂതേഷു ദേശ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ ചാപ്യഹം.
ഭക്തരുടെ ആകസ്മികമായ തെറ്റുകൾ കൃഷ്ണൻ ക്ഷമിക്കുന്നു. 31. അഭിചേത് സുദുരാചാരോ അറിഞ്ഞൂടാ. അഭിചേത് സുദുരാചാരോ ഭജതേ മാം അനന്യഭ സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഃ. കൃഷ്ണൻ തന്നിൽ പൂർണ്ണമായി ആഗിരണം ചെയ്യുക, അതായത് ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണാഗതനാകുവാനായിട്ട് ഉപദേശിക്കുന്നു. മന്മനാഭവ മദ്ഭക്തോ ആത്മാനം മത്പരായണഃ. ശരി. അധ്യായം 10. പൂർണ്ണമായ അറിവുള്ള ഒരാൾ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നു. ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വതഃ വികൽപേന യോഗേന സംശയം. അങ്ങനെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിവുള്ള ഒരാൾ പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. ഒരു യഥാർത്ഥ ബുദ്ധിമാനായ വ്യക്തി ശുദ്ധമായ ഭക്തിയുത സേവനത്തെ ശീലമാക്കുന്നു. ഭഗവാനെ പൂർണ്ണമായിട്ടും അറിയുന്നു. എങ്ങനെയാണ് അറിയുന്നത്? അഹം സർവസ്യ പ്രഭവോ ഭാവ സമന്വിതഃ. അടുത്ത ശ്ലോകം 4 ചതുശ്ലോകി ഭഗവത്ഗീത 8 തൊട്ട് 11 വരെ. നെക്സ്റ്റ് ശ്ലോകം ഏതാണ്? അഹം സർവസ്യ പ്രഭവോ കഴിഞ്ഞിട്ട് 9ാമത്തേത് ഒരാള് പറയൂ, ഒരാള്. വിശാലാക്ഷി മാതാജി. മറ്റിട്ട മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം മാമ്യത്യം 10 തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏന മാമുപയാന്തി. 11 ആരാ പറയാ? തേഷാമേവാനുകമ്പാതം അഹമജ്ഞാനചം തമഃ നാശയാമി ആത്മഭാവസ്ഥോ ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ജ്ഞാനദീപേന ഭാസ്വത. ഇനി അധ്യായം 11. അനന്യ ഭക്തി കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അറിയാനോ കാണാനോ കഴിയൂ. ഭക്ത്യാ ത്വനന്യയാ ശക്യ. എന്തുപറ്റി? എന്നോടാണ് പറഞ്ഞേ? ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിദോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. ഓക്കെ. ഭക്തിയോടും പിന്നെ വിരക്തിയോടും അസൂയയോടും കൂടി കൃഷ്ണന് വേണ്ടി അസൂയയില്ലാതെ അസൂയയോടുകൂടി എന്ന് എഴുതിയിരിക്കുന്നതില് കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്നതിലൂടെ ഒരാൾ കൃഷ്ണനെ പ്രാപിക്കുന്നു. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഏതാണത്? 11ാമത്തെ അധ്യായത്തിൽ മത്പരമോ മദ്ഭക്ത സംഘവർജിതഃ നിർവൈര ന സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. ശരി. 12 ഭക്തി വ്യക്തിത്വത്തെക്കാൾ ശ്രേഷ്ഠമാണ്. അതായത് വ്യക്തിത്വമല്ല ഇവിടെ, അവ്യക്തിഗതവാദിത്വത്തെക്കാൾ എന്നാണ് അർത്ഥം. കൃഷ്ണൻ തന്റെ ഭക്തരുടെ ചുമതല നേരിട്ട് ഏറ്റെടുക്കുന്നു. 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളാണ്. അതിൽ ഭഗവാൻ തന്റെ ഭക്തന്മാരെ ഉദ്ധരിക്കുന്ന ശ്ലോകം ഏതാണ്? താൻ സ്വയം ഭക്തൻ എന്താണ് പറയുന്നത്? അത് ഫസ്റ്റ് ശ്ലോകം. അത് അർജുനന്റെ ചോദ്യമാണ്. തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി നചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. അതായത് മൃത്യു സംസാര സാഗരത്തിൽ മുഴുകി വീണുപോയ ഒരു ഭക്തനെ ഭഗവാൻ സ്വയം സംരക്ഷിക്കുന്നു. അപ്പോൾ 1 മുതൽ 7 വരെയുള്ള ശ്ലോകം ഇങ്ങനെ ഭക്തിയാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നതിനെ കുറിക്കുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ 8 മുതൽ 12 വരെ ഭഗവാൻ
ഭക്തിയുത സേവനത്തിന്റെ പടികളെ, അതായത് ഏറ്റവും ശ്രേഷ്ഠമായുള്ളത് മുതൽ താഴേക്കുള്ള അവരോഹണ പ്രക്രിയയിലൂടെ ഭഗവാൻ പറയുന്നു ശുദ്ധമായ ഭക്തിയുത സേവനത്തെ ശുപാർശ ചെയ്യുന്നു. എന്നിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിനായി ഭക്തിയുടെ ലളിതമായ രൂപങ്ങൾ, അതായത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ഭക്തി എല്ലാവർക്കും ലഭിച്ചു എന്നിരിക്കില്ല, എങ്കിലും നമുക്ക് പടിപടിയായിട്ട് മുന്നേറാം. അതിനുള്ള വഴികളാണ് ഭഗവാൻ 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പോൾ 8ാമത്തെ ശ്ലോകം ഏതാണ്? ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പരിശുദ്ധ ഭക്തി, കേവല ഭക്തി. മയ്യേവ മന ആധത്സ്വ മയി ബുദ്ധിം നിവേശയ മയ്യേവ സംശയ. ഇനി 13 മുതലുള്ളത് 20 വരെയുള്ള ശ്ലോകങ്ങൾ ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ഭഗവാന്റെ ഭക്തന്മാരുടെ ഗുണങ്ങളാണ്. അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാരഃ സമദുഃഖ സുഖക്ഷമി എന്ന് തുടങ്ങുന്ന സന്തുഷ്ട സദം യോഗി മനോബുദ്ധിർയോ മദ്ഭക്തഃ സമയപ്രിയഃ. 13 മുതൽ 20 വരെയുള്ളത് കേട്ടോ. 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങൾ ഇതിനെയാണ് കുറിക്കുന്നത്. ഇനി 13ാമത്തെ അധ്യായം എല്ലാ നല്ല ഗുണങ്ങളും കലർപ്പില്ലാത്ത ഭക്തി വികസിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അത് ആത്യന്തികമായ ലക്ഷ്യമാണ്. എല്ലാ ഗുണങ്ങളെ കുറിച്ച് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ജ്ഞാനത്തെ കുറിച്ച് പറയുന്നു. ജ്ഞാനം ലഭിക്കാനുള്ള വഴി അമാനിത്വം, അധംബിത്വം, അഹിംസ, ശാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, ധൈര്യം, ആത്മവിനിഗ്രഹ മുതലായിട്ടുള്ള ശ്ലോകങ്ങൾ. ഇനി ഒരു കൃഷ്ണഭക്തന് മാത്രമേ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം എന്നീ വിഷയങ്ങൾ ശരിയായി മനസ്സിലാക്കാൻ കഴിയൂ എന്ന് 13ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. ജ്ഞാനചക്ഷുഷ. അധ്യായം 14 തടസ്സമില്ലാത്ത ഭക്തി എന്നത് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളെ മറികടക്കാനുള്ള ഒരു മാർഗമാണ്. തടസ്സമില്ലാത്ത ഭക്തി മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ. സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. അത് വളരെ ഇമ്പോർട്ടന്റ് അല്ലേ? അറിഞ്ഞൂടാ അത് ഗുണങ്ങളെ എങ്ങനെ മറികടക്കണമെന്ന്. ഇനി 15 കൃഷ്ണന് കീഴടങ്ങുന്ന പ്രക്രിയയിൽ, അതായത് കൃഷ്ണന് ശരണാഗതനാകുന്ന പ്രക്രിയയിൽ അഹങ്കാരം എന്നിവയെ നമ്മൾ ഇല്ലാതാക്കണം. 3 കാര്യങ്ങളെ, 3 ദോഷങ്ങളെ ഒഴിവാക്കാൻ ഭഗവാൻ പറയുന്നുണ്ട് 15ാമത്തെ അധ്യായത്തിൽ. നിർമാനമോഹ, ജിതസംഗദോഷ, അധ്യാത്മവിദ്യ, വിനിവൃത്തകാമാഃ, സുഖദുഃഖ സജ്ഞൈർ ഗച്ഛന്ത്യമൂഢാഃ പദമവ്യയം തത്. കറക്റ്റ്. എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം ഭഗവാൻ കൃഷ്ണനാണ്. ആ ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ എങ്ങനെ കുടികൊള്ളുന്നു ഭഗവാൻ പറയുന്നു 15ാമത്തെ ശ്ലോകം. സർവസ്യ ചാഹം മോഹനം ച സർവൈ രഹമേവ വേദ്യോ കറക്റ്റ്. കൃഷ്ണനെ അറിയുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ ഭക്തിയിൽ മുഴുകുന്നു. യോ മാം ഏവം അസമ്മൂഢോ ജാനാതി പുരുഷോത്തമം ഭജതി മാം സർവഭാവേന ഭാരത. ഓക്കെ. അധ്യായം 16 പരമാത്മാവിനെ മനസ്സിലാക്കുന്നതിനുള്ള തത്വങ്ങളോടുള്ള വിരക്തിയാണ് അധപതനത്തിന് കാരണം. അതായത് ശാസ്ത്ര പ്രമാണങ്ങളെ ഒന്നും അനുസരിക്കാതെയുള്ള ജീവിതമാണ് ആസുരിക സ്വഭാവം ഉണ്ടാകാനുള്ള കാരണമായിട്ട് പറയുന്നത്. അതുകൊണ്ട് അതാണ് 23, 24 ഭഗവാൻ 2 കാര്യങ്ങളെ പറയുന്നു. ഒന്നിൽ ശാസ്ത്രവിധികളെ അനുസരിച്ച് ജീവിക്കണം, മറ്റൊന്നിൽ ശാസ്ത്രവിധികളെ അനുസരിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അധപതനത്തെ കുറിച്ച് പറയുന്നു. ഏ ശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരത.
സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതി. ശരി. അപ്പൊ ശാസ്ത്രവിധികളെ അനുസരിച്ചില്ലെങ്കിൽ 23 പറയുന്നത് യേ ശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതി. 24 പറയുന്നത് തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തും ഇഹാർഹസി. 23 ശാസ്ത്രവിധികളെ പാലിച്ചില്ലെങ്കിൽ നമുക്ക് ഈ ലോകത്തിലാകട്ടെ പരലോകത്തിലാകട്ടെ സുഖം ലഭിക്കുന്നില്ല. 24 അതുകൊണ്ട് ഭഗവാൻ പറയുന്നു ശാസ്ത്രവിധികളെ അനുസരിച്ചുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കേണ്ടതാണ്. 17 പരമാത്മാവിന്റെ പ്രീതിക്കായി സമർപ്പിക്കുന്നതിലൂടെ ഒരാളുടെ പ്രവർത്തനങ്ങൾ ഭൗതിക രീതികളുടെ സ്വാധീനത്തിൽ നിന്ന് മുക്തമാകും. എങ്ങനെയാണ്? നമ്മുടെ ഗുണങ്ങൾക്ക് അധീനമായിട്ടാണ് നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെങ്കിലും അത് ഭഗവതർപ്പിതമായിട്ട് എങ്ങനെ ചെയ്യാം? ഭഗവാൻ 3 ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓം തത്സദിതി നിർദ്ദേശോ ബ്രഹ്മണ ബ്രഹ്മണസ്ത്രിവിധ സ്മൃത ബ്രാഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാപുര. 3 കാര്യങ്ങളിൽ 3 ഓം തത്ത് സത്ത് ഈ 3 കാര്യങ്ങളെ ഉദ്ദേശിച്ച് അല്ലെങ്കിൽ ആ 3 വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ഗുണങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് മുക്തമാകും. ഇനി 18 ഇനി പറയുന്നത്. 18ാമത്തെ അധ്യായം നമ്മൾ എടുക്കാൻ പോകുകയാണ്. ധാർമ്മികതയെ കുറിച്ചുള്ള പരമോന്നത നിർദ്ദേശം. മറ്റെല്ലാ പ്രക്രിയകളും ഉപേക്ഷിച്ച് കൃഷ്ണന് കീഴടങ്ങുക. മന്മനാ ഭവമദ്ഭക്തോ പിന്നെ സർവധർമാൻ പരിത്യജ്യ. അതാണ് ഭാഗവതം സ്വീകരിക്കുന്നതിന്റെ യഥാർത്ഥ പ്രക്രിയ. ഭാഗവതത്തിന്റെ ഭാവാർത്ഥമാണ് പ്രഭുപാദരുടെ 1-3 അധ്യായത്തിൽ 44ാമത്തെ ശ്ലോകം. ഒരാൾ യഥാർത്ഥ വ്യക്തിയിൽ നിന്ന് വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അപ്പോൾ അയാൾക്ക് എല്ലാ പേജുകളിലും ഭഗവാൻ കൃഷ്ണന്റെ സാന്നിധ്യം ഉടനടി തിരിച്ചറിയാൻ കഴിയും. ഭാഗവതം അറിയുന്നതിന്റെ രഹസ്യം ഇവിടെ പ്രതിപാദിക്കുന്നു. മനസ്സിൽ ശുദ്ധിയില്ലാത്ത ആർക്കും ശ്രദ്ധ കൊടുക്കാൻ കഴിയില്ല. പ്രവൃത്തിയിൽ ശുദ്ധിയില്ലാത്ത ആർക്കും മനസ്സിൽ ശുദ്ധനാകാൻ കഴിയില്ല. പ്രഭുപാദ പറയുന്നത് നോക്കൂ. മനസ്സിൽ ശുദ്ധിയില്ലെങ്കിൽ നമുക്ക് ആര് പറയുന്നതും ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം മനസ്സിൽ എപ്പോഴും പല വിധത്തിലുള്ള ദുശ്ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ നമ്മുടെ പ്രവൃത്തികൾ ശുദ്ധമല്ല എന്നുണ്ടെങ്കിൽ, അതായത് പ്രവൃത്തി പരിശുദ്ധമായിട്ടുള്ള മനസ്സോടുകൂടി അല്ല നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് പ്രവൃത്തി എങ്ങനെ ശുദ്ധമാക്കണം? ഭഗവാൻ പറയുന്നത് നമ്മുടെ ഡ്യൂട്ടി അല്ലെങ്കിൽ കർത്തവ്യം എന്ന നിലയിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അല്ലാതെ നമ്മൾ അത് മറ്റുള്ളവരെ പ്രാഗിക്കൊണ്ട് എനിക്കിത് ജോലി തീരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വെറുപ്പോടുകൂടി അസൂയയോടുകൂടി എല്ലാം നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആർക്കും മനസ്സ് ശുദ്ധമാകാനും സാധിക്കുകയില്ല. അപ്പോൾ രണ്ടും കണക്ട് ചെയ്തിരിക്കുന്നു. നമ്മുടെ പ്രവൃത്തി ശുദ്ധമാകണമെങ്കിൽ മനസ്സ് ശുദ്ധമാകണം, മനസ്സ് ശുദ്ധമാകണമെങ്കിൽ പ്രവൃത്തിയും ശുദ്ധമാകണം. അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യത്തിലും ശ്രദ്ധയോടുകൂടി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഊണിലും ഉറക്കത്തിലും ഭയത്തിലും ഇണചേരലിലും ശുദ്ധിയില്ലാത്ത ആർക്കും പ്രവൃത്തിയിൽ ശുദ്ധനാകാൻ കഴിയില്ല. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ ഇതിൽ നിന്നെല്ലാം സ്പിരിച്വലായിട്ട് ഭഗവാന്റെ ഭക്തിയിലേക്ക് പക്ഷേ ഉയരണമെങ്കിൽ ഒരു സാധ്യതയുണ്ട്. എന്താണത്? ശരിയായ വ്യക്തിയിൽ നിന്ന് ശ്രദ്ധയോടെ കേൾക്കുകയാണെങ്കിൽ ഭക്തിയുത സേവനം നമുക്ക് ലഭ്യമാകും. ഏതെങ്കിലും വിധത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ആരെങ്കിലും ശരിയായ വ്യക്തിയിൽ നിന്ന് ശ്രദ്ധയോടെ കേൾക്കുകയാണെങ്കിൽ, എവിടെ നിന്നാണ് ശബ്ദം വരുന്നത്? തുടക്കത്തിൽ തന്നെ ഭാഗവതത്തിന്റെ താളുകളിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ നേരിട്ട് കാണാൻ കഴിയും എന്ന് പ്രഭുപാദ പറയുന്നു. അപ്പോൾ നമ്മുടെ വാസ്തവത്തിൽ നമ്മുടെ പ്രവൃത്തിയും മനസ്സും എല്ലാം ശുദ്ധമാണെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയുകയുള്ളൂ. എങ്കിലും ഒരു ആചാര്യന്റെ ശരിയായിട്ടുള്ള ഭഗവാന്റെ ഭക്തരിൽ നിന്നാണ് നമ്മൾ കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയ്ക്ക് അത്
ഇടവരുത്തുന്നു എന്നുണ്ടെങ്കിൽ, ശ്രദ്ധയോടുകൂടി കേൾക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഭക്തിയിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഉയരാൻ കഴിയും. എല്ലാ താളുകളിലും ശ്രീകൃഷ്ണനെ നേരിട്ട് കാണാൻ കഴിയും. അത് ആ ഭക്തന്റെ പ്രഭുപാദരെ പോലുള്ള ആ പരിശുദ്ധരായിട്ടുള്ള ആചാര്യന്മാരുടെ അനുഗ്രഹം നമുക്ക് അങ്ങനെ ലഭിക്കാൻ സാധ്യമാകുന്നു എന്ന് പറയും. ഇനി നമ്മൾ 18ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ 17ാമത്തെ അധ്യായത്തിലൂടെ ഭഗവാൻ എല്ലാം തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഉപദേശങ്ങളെല്ലാം ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ ഇതുവരെയുള്ള അധ്യായങ്ങളുടെ സംഗ്രഹമാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് തന്നെ അർജുനന്റെ ചോദ്യമാണ്, ത്യാഗവും സന്യാസവും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് അർജുനൻ ചോദിക്കുന്നു. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശിനിഷൂദന. അർജുനൻ ചോദിക്കുന്നത്, ഇന്ദ്രിയങ്ങളുടെ അധിപനായ കേശിയെ ഹനിച്ചവനെ പരിത്യാഗത്തിന്റെ, അതായത് ത്യാഗത്തിന്റെ ഉദ്ദേശവും പിന്നെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താ എന്ന് അറിയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അർജുനന്റെ ചോദ്യം. ത്യാഗം എന്നാൽ എന്ത്? നമ്മൾ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യണം, നമ്മുടെ കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ ത്യജിക്കണം എന്ന് ഭഗവാൻ പറയുന്നുണ്ട് എല്ലാ അധ്യായങ്ങളിലും. അതുകൂടാതെ കർമ്മഫലം ഇച്ഛിക്കാതെ പ്രവർത്തിക്കണം എന്നും പറയുന്നുണ്ട്. അപ്പോൾ കർമ്മഫലം ഇച്ഛിക്കാതെ പ്രവർത്തിക്കുന്നതാണ് സന്യാസം. പിന്നെയോ കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? കർമ്മഫലങ്ങളെ ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുകയും കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുന്നതും രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത് എന്നാണ് അർജുനന്റെ ചോദ്യം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ജോലി, അതായത് കർമ്മത്തെ, കാമ്യകർമ്മങ്ങളെ ത്യജിക്കുക, അത് ഒന്ന്. രണ്ടാമത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും കർമ്മത്തിന്റെ ഫലത്തെ സ്വീകരിക്കാതിരിക്കുക. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ത്? നിഷ്കാമ കർമ്മം കൂടാതെ സന്യാസം, അതാണ് രണ്ട് കാര്യങ്ങൾ. നിഷ്കാമമായിട്ട് കർമ്മം എന്ന് പറയുമ്പോൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതിരിക്കുക. കർമ്മസന്യാസം എന്ന് പറയുമ്പോൾ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങളെ തന്നെ ത്യജിക്കുക എന്നുള്ളത്. ഈ ഒരു ചോദ്യം ഇതിനു മുൻപ് ഒരു അധ്യായത്തിൽ അർജുനൻ ചോദിക്കുന്നുണ്ട്. ഏത് അധ്യായത്തിലാണ് അറിയോ? കർമ്മസന്യാസം പോലെ ഇനിയൊരു ഇവിടെ മോക്ഷസന്യാസ യോഗമാണ്. കർമ്മസന്യാസത്തിന്റെ ആദ്യത്തെ ചോദ്യം അർജുനന്റെ ഇത് തന്നെയായിരുന്നു. എന്താണത്? സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ഒരിക്കൽ അങ്ങ് കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറയുന്നു, പിന്നീട് ഭക്തിയോടുകൂടി കർമ്മം ചെയ്യണമെന്ന് പറയുന്നു. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് അർജുനൻ ചോദിക്കുന്നു. അതേപോലെ ഇവിടെ വീണ്ടും അർജുനൻ ചോദിക്കുകയാണ്, ത്യാഗവും സന്യാസവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അപ്പോൾ ഭഗവാൻ പ്രതികരിക്കുകയാണ്. അതിനോടൊപ്പം നമ്മൾ ഏഴാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, പ്രാമാണികമായിട്ടുള്ള ശാസ്ത്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ, അതായത് പ്രകൃതി എന്നാൽ എന്ത് എന്ന് ഭഗവാൻ വിവരിക്കുന്നുണ്ട്. നമ്മുടെ അവബോധം എങ്ങനെ പുരോഗമിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ ഇവിടെയും ശ്രേഷ്ഠരായിട്ടുള്ള മുൻകാലങ്ങളിലെ ഋഷിമാരെ ഉദ്ധരിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്നു, സന്യാസവും ത്യാഗവും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് ഭഗവാൻ പറയുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഹ. ഭഗവാൻ പറയുന്നത്, സന്യാസം എന്ന് പറഞ്ഞാൽ ഭൗതിക മോഹങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കുക, അതായത് കാമ്യകർമ്മങ്ങളെ അപ്പാടെ ഉപേക്ഷിക്കുക, അതാണ് സന്യാസം. എന്നാൽ ത്യാഗം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രവർത്തനങ്ങളും, കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് പക്ഷെ അതിന്റെ ഫലങ്ങൾ ഒന്നും തന്നെ സ്വീകരിക്കാതിരിക്കുക. ഇത് ജ്ഞാനികളും പണ്ഡിതന്മാരും അനുസരിച്ച് വ്യത്യസ്തമാണ് എന്ന് പറയുന്നു. കാരണം ചിലർ എന്താണ് പറയുന്നത്, ത്യാജ്യം ദോഷവതിത്യേകേ കർമ്മ പ്രാഹുർമനീഷിണഃ യജ്ഞദാന തപ കർമ്മ നത്യാജമിതി ചാപരേ. ചിലർ പറയുന്നത് സാഖ്യയോഗയുടെ അനുയായികളെ അനുസരിച്ച് എല്ലാത്തരം ഫലവത്തായ പ്രവർത്തനങ്ങളും ഉപേക്ഷിക്കണം. അതായത് ജ്ഞാനം
യജ്ഞം, ദാനം, തപസ്, ഇത് മൂന്നും തന്നെ ചിലർ കാമ്യകർമ്മങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ മറ്റു ചിലർ സത്വഗുണത്തിലുള്ളവർ അവനവന്റെ ഡ്യൂട്ടി ആയിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില ഋഷിമാർ പറയുന്നത് അത് ഡ്യൂട്ടി ആയിട്ട് പോലും ചെയ്യരുത്, കാരണം അതിന്റെ ഫലം നമ്മളെ ഭൗതികതയിൽ തന്നെ വീണ്ടും വീണ്ടും പുനർജനിപ്പിക്കും എന്ന് ചിലർ പറയുന്നു. അതാണ് സാഖ്യ യോഗം പരിശീലിക്കുന്നവർ. അവർ പറയുന്നത് ഈ പുണ്യകർമ്മങ്ങളായിട്ടുള്ളത് ഒന്നും തന്നെ നമ്മൾ അനുഷ്ഠിക്കാൻ പാടില്ല. എന്നാൽ വേറെ ചിലർ പറയുന്നത്, മീമാംസവാദികൾ, അവർ പറയുന്നത് ഒരിക്കലും ദാനധർമ്മം, തപസ് മുതലായവ ഉപേക്ഷിക്കാനേ പാടില്ല. കാരണം അത് നമ്മളെ യശസ്സിലേക്ക് നയിക്കുന്നു. കാരണം അത് പുണ്യകർമ്മങ്ങളാണ്. അത് ശരിയായ വിധത്തിൽ അതിന്റെ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളെ അത് പരിശുദ്ധിയിലേക്ക് നയിക്കുന്നു എന്ന്. അപ്പോൾ രണ്ട് വിധത്തിലുള്ള അഭിപ്രായമാണ് ഋഷിമാരുടെ ഇടയിൽ ഈ യജ്ഞം, ദാനം, തപസ് ഇവയെ കുറിച്ച് ഉള്ളത്. പക്ഷേ ഭഗവാന്റെ അഭിപ്രായം എന്താണ് എന്ന് ഭഗവാൻ ഇനിയും പറഞ്ഞിട്ടില്ല. ഭഗവാൻ പറയുന്നു, നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധഃ സംപ്രകീർത്തിതഃ. ഇനി ഭഗവാൻ ത്യാഗത്തെ കുറിച്ച് പറയുന്നു. ഭഗവാൻ ത്യാഗത്തെ കുറിച്ച് പറയുന്നത്, യജ്ഞം, ദാനം, തപസ് മുതലായവ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ത്യാഗമായിട്ട് ചെയ്യുന്നവരുണ്ട്. അത് ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ത്യാഗത്തിന് വ്യത്യാസം വരുന്നു. അപ്പോൾ താമസ ഗുണത്തിലുള്ളവർ എങ്ങനെയാണ് ചെയ്യുന്നത്? യജ്ഞദാന തപ കർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മഹീഷിനാം. അപ്പോൾ ഭഗവാന്റെ അഭിപ്രായത്തിൽ 5ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, 2 വിധത്തിലുള്ള ഋഷിമാർ 2 അഭിപ്രായം പറഞ്ഞു. യജ്ഞം, ദാനം, തപസ് മുതലായവ ചിലർ ഉപേക്ഷിക്കണം എന്ന് പറയുന്നു, ചിലർ ഉപേക്ഷിക്കരുത് എന്ന് പറയുന്നു. ഭഗവാന്റെ അഭിപ്രായം എന്താണ്? ഭഗവാൻ പറയുന്നത്, യജ്ഞദാന തപ കർമ്മ നത്യാജ്യം കാര്യമേവ തത്. ഒരിക്കലും അത് ഉപേക്ഷിക്കരുത്. കാരണം എന്താണ്? യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മഹീഷിനാം. അത് മനുഷ്യരെ പാവനാനി പരിശുദ്ധരാക്കുന്നു. യജ്ഞം, ദാനം, തപസ് മുതലായവ ശരിയായ അർത്ഥത്തിൽ, ശരിയായ വിധത്തിൽ അതിന്റെ കർമ്മഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ പരിശുദ്ധമാക്കും. ഏതാന്യപീതു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച. ഭഗവാൻ പറയുന്നു, സംഗം ത്യക്ത്വാ ഫലാനി ച. ഇത് കർമ്മമാണ് എന്ന് അനുഷ്ഠിച്ചുകൊണ്ട്, കർത്തവ്യാനീതി മേ പാർത്ഥ, എന്റെ കർത്തവ്യമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അതിന്റെ കർമ്മത്തോട് അറ്റാച്ച്മെന്റ് ഇല്ലാതെ അതിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ പരിശുദ്ധരാക്കും. നിശ്ചിതം മതമുത്തമം. അത് എന്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്. അപ്പോൾ ഭഗവാന്റെ അഭിപ്രായം എന്താണ്? ഭഗവാൻ പറയുന്നത് പരിത്യാഗ പ്രക്രിയ, അതായത് ഭഗവാൻ പറയുന്നത് ഈ 3 കാര്യങ്ങളും, യജ്ഞം, ദാനം, തപസ് മുതലായവ അതിന്റെ കർമ്മത്തിൽ ആസക്തി ഇല്ലാതെ, കർമ്മഫലത്തെ ആഗ്രഹിക്കാതെ എന്റെ കർത്തവ്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ പരിശുദ്ധമാക്കും. അതുകൊണ്ട് നമ്മൾ അത് ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ത്യാഗം എങ്ങനെയാണ്? ത്യാഗം 3 വിധത്തിൽ, 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ചെയ്യപ്പെടുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അത് എങ്ങനെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. നിയതസ്യ തു സന്യാസഃ കർമ്മണോ നോപപദ്യതേ മോഹാതസ്യ പരിത്യാഗസ്താമസഃ പരികീർത്തിതഃ. അതായത് മിഥ്യാധാരണയിൽ നിന്ന്, അതായത് അവനവന്റെ കർത്തവ്യങ്ങൾ, അതിന് നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, മോഹാതസ്യ, മോഹം, ഭൗതികതയുടെ മോഹത്തിൽ കുടുങ്ങിക്കൊണ്ട് അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് താമസമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ദുഃഖമിത്യേവ യത് കർമ്മ കായ ക്ലേശഭയാത്യജേത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. ഇനി രാജസികൾ എങ്ങനെയാണ് അവനവന്റെ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത്? ദുഃഖമിത്യേവ, ആ കർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ ക്ലേശകരമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് രാജസമാണ്. ഒരിക്കലും തന്നെ ത്യാഗത്തിന്റെ ഫലം, അതായത് കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കുക അല്ലെങ്കിൽ
കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുക. അതെല്ലാം നമ്മളെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്നു. പക്ഷേ ഈ താമസിക രാജസിക സ്വഭാവത്തോടു കൂടി ചെയ്യുന്ന കർമ്മത്യാഗം ഒരിക്കലും നമ്മളെ പരിശുദ്ധിയിലേക്കല്ല നയിക്കുന്നത്. കാരണം അവർ കർമ്മം തന്നെ ചെയ്യാതിരിക്കുന്നു. നേരെ മറിച്ച് സാത്വിക ഗുണത്തിലുള്ളവർ എന്താണ് ചെയ്യുന്നത്? കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേ അർജുന സംഗം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗഃ സാത്വികോ മതഃ. കാര്യമിത്യേവ യത് കർമ്മ. സാത്വിക സ്വഭാവികൾ ഭൗതിക സംഘരഹിതനായും സംഘം ത്യക്ത്വാ ഫലം ചെയ്യുക, കർമ്മത്തിന്റെ ഫലത്തെയും ആഗ്രഹിക്കാതെ, പിന്നെയോ യത് കർമ്മ നിയതം ക്രിയതേ, എന്റെ കർത്തവ്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവനവന്റെ കർമ്മം അനുഷ്ഠിക്കുമ്പോൾ അത് സാത്വികമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. നദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ചിന്ന സംശയഃ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ സാത്വിക സ്വഭാവിയാണ് ശരിയായ വിധത്തിൽ അവനവന്റെ കർത്തവ്യങ്ങളെ അനുഷ്ഠിക്കുന്നത്. അദ്ദേഹത്തിന് കർമ്മം എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്താൽ കർമ്മത്തിന്റെ ഫലം താൻ അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ള ശരിയായിട്ടുള്ള വിചാരമുണ്ട്. അതുകൊണ്ട് കർമ്മത്തെയോ കർമ്മത്തിന്റെ ഫലത്തെയോ വെറുക്കുകയോ കൂടാതെ കർമ്മം ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നില്ല സാത്വിക സ്വഭാവികൾ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഉദാഹരണമായിട്ട് ഭരത മഹാരാജാവ്, വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികൾ, അവരെല്ലാവരും തന്നെ അവനവന്റെ കർത്തവ്യം, കാരണം ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ സേവിക്കുന്നതും അതിലൂടെ സാധാരണ ജനങ്ങൾക്ക് ഭക്തിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതും എല്ലാം നിസ്വാർത്ഥമായിട്ട് ചെയ്തവർ, അങ്ങനെയുള്ളവർ സാത്വിക ഗുണത്തിലുള്ളവരാണ് എന്ന് പറയുന്നു. അപ്പോൾ ഭരത മഹാരാജാവിനെയും 6 ഗോസ്വാമികളെയും ഇവിടെ പറയുന്നത് ത്യക്വാ തൂർണം അശേഷ മണ്ഡലപതി ശ്രേണിം സദാ തുച്ഛവത്. അതായത് ഭരത മഹാരാജാവ് ഈ ഭൂമണ്ഡലത്തിലെ തന്നെ ചക്രവർത്തിയായിരുന്നു. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും മറ്റുള്ളവരും എല്ലാവരും തന്നെ വലിയ വലിയ ജോലിയിലും ജന്മിയുടെ മകനുമെല്ലാമായിരുന്നു. എന്നാലും ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനത്തിനായി കൊണ്ടുവന്നവർ. അതാണ് സാത്വിക ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറയുന്നത്. ത്യക്തും കർമാണ്യ ശേഷതഃ കർമ്മഫലത്യാഗി സത്യാഗി. ഇനി ഭഗവാൻ പറയുന്നത് ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങൾ നിശേഷം ത്യജിക്കുക സാധ്യമല്ല. കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ, കർമ്മത്തെ ഉപേക്ഷിക്കാൻ സാധ്യമല്ല. ഇതിനു മുൻപും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അത് 2-ാമത്തെ അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. അതായത് കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, കർമ്മത്തിന്റെ ഫലത്തെ നീ ആഗ്രഹിക്കരുത് എന്ന്. അതുപോലെ തന്നെ 7-ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കർമ്മം ചെയ്യണം, കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം നമുക്ക് ജീവിക്കാൻ വേണ്ടി കൂടി നമുക്ക് കർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ കർമ്മം ചെയ്യാതിരിക്കാൻ നമ്മൾ ഒരു ശരീരം സ്വീകരിച്ചത് കൊണ്ട് നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല എന്ന് വരുമ്പോൾ നമുക്ക് പിന്നെ ഇവിടെ ഉപേക്ഷിക്കാൻ എന്താണുള്ളത്? കർമ്മത്തിന്റെ ഫലം. കാരണം കർമ്മത്തിന്റെ ഫലമാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്, കർമ്മമല്ല എന്ന് മനസ്സിലാക്കുക. അവനവന്റെ കർത്തവ്യം ഈ ഭൗതിക ശരീരം സ്വീകരിച്ചത് കൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ടതാണ്. ആ കർമ്മം ചെയ്തത് കൊണ്ട് നമ്മൾ ബന്ധനത്തിലാകുന്നില്ല. പിന്നെയോ കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് ആ കർമ്മ ഫലമാണ് നമുക്ക് വീണ്ടും പുനർജന്മം തരുന്നത്. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ പറയുന്നു, കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്നവനാണ് യഥാർത്ഥ ത്യാഗി. ഒരു ത്യാഗിയാകണമെങ്കിൽ, അതായത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് പരിശുദ്ധനാകണമെങ്കിൽ നമ്മൾ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കണം. കാരണം കർമ്മത്തെ ഉപേക്ഷിക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം നമ്മൾ ഭൗതികമായിട്ടുള്ള ഒരു ശരീരം സ്വീകരിച്ചിരിക്കുന്നു. ആ ശരീരത്തിൽ നമുക്ക് പ്രവർത്തിക്കാതിരിക്കാനേ സാധ്യമല്ല. ഇനി അടുത്ത ശ്ലോകമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. കാരണം എന്തുകൊണ്ട് ഭഗവാൻ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കണമെന്ന് പറയുന്നു? കാരണം കർമ്മത്തിന്റെ ഫലം നമുക്ക് പലതരത്തിലുള്ള പുനർജന്മത്തെ നൽകുന്നു. ആ കർമ്മത്തിന്റെ ഫലം അനുസരിച്ച് നമ്മൾ 3 വിധത്തിലുള്ള
ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണഃ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം, ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ ഈ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം ആ ജീവാത്മാവിന് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. എന്തൊക്കെയാണത്? അനിഷ്ടം എന്ന് പറയുമ്പോൾ നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം എന്ന് പറയുമ്പോൾ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം എന്ന് പറയുമ്പോൾ രണ്ടും കൂടെ ചേർന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അങ്ങനെയുള്ളതാണ്. ചിലപ്പോൾ പുണ്യകർമ്മങ്ങൾ ചെയ്യും, ചിലപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്യും. പുണ്യകർമ്മങ്ങൾ ചെയ്താൽ ഉപരിലോകങ്ങളിലേക്ക് പോകാം, നമുക്ക് സുഖമായിട്ടിരിക്കാൻ സാധിക്കും. പാപകർമ്മങ്ങൾ ചെയ്താൽ അതിന്റെ ഫലമായിട്ട് നരകത്തിലേക്ക് പോകേണ്ടി വരും. ഇനി രണ്ടും ഒരുമിച്ച് ഒരു ജീവിതത്തിൽ നമ്മൾ പല തെറ്റുകളും ചെയ്യുന്നു, പല നല്ല കാര്യങ്ങളും ചെയ്യുന്നു എന്ന് വരികിൽ രണ്ടും ഒരുമിച്ച് അനുഭവിക്കേണ്ടതായിട്ട് വരും, സുഖ ദുഃഖങ്ങൾ ഒരുമിച്ച്. അപ്പോൾ അതാണ് ഈ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം അടുത്ത ജന്മങ്ങളിൽ ജീവാത്മാവിന് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ട് ആ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാതെ നമുക്ക് തരമില്ല എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ ഇത് സന്യാസികൾ, കാരണം അവർ കാമ്യകർമ്മങ്ങളെ ചെയ്യാത്തത് കൊണ്ട് സന്യാസിമാർക്ക് ഇതൊന്നും തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അനിഷ്ടമോ ഇഷ്ടമോ മിശ്രമോ ആയിട്ടുള്ള കർമ്മഫലങ്ങൾ ഒന്നും തന്നെ സന്യാസിമാർക്ക് അനുഭവിക്കേണ്ട, കാരണം അവർ കാമ്യകർമ്മങ്ങളെ തന്നെ ചെയ്യുന്നില്ല. പക്ഷെ പ്രഭുപാദ കൃഷ്ണാവബോധത്തിലൂടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇതുപോലെ ബന്ധനത്തിലേക്ക് നയിക്കുന്നില്ല എന്ന് പറയുന്നു. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പോൾ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഭക്തിയുത സേവനങ്ങൾ, ശ്രവണം, കീർത്തനം മുതലായിട്ടുള്ള കർമ്മങ്ങളും, അതുകൂടാതെ നമ്മുടെ നിത്യകർമ്മങ്ങൾ ഭഗവത് അധിഷ്ഠിതമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മളെ കർമ്മഫലത്തിൽ നിന്ന് മുക്തമാക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കർമ്മങ്ങൾ ഒരിക്കലും തന്നെ നമ്മളെ ഈ 3 വിധത്തിലുള്ള കർമ്മഫലത്തിലേക്ക് നയിക്കുന്നില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നത് ത്യാഗം, കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ കാമ്യകർമ്മങ്ങൾ ചെയ്യാതിരിക്കണം. ഇത് രണ്ടുമല്ല എന്നുണ്ടെങ്കിൽ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ മരണശേഷം നമുക്ക് അനുഭവിക്കേണ്ടതായി വരും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഭഗവാൻ അടുത്ത ശ്ലോകങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്, കർമ്മത്തിന് കാരണം എന്താണ്, കർമ്മം ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ജീവാത്മാവാണ്. ജീവാത്മാവ് 13ാമത്തെ അധ്യായത്തിലും 14ാമത്തെ അധ്യായത്തിലും പഠിച്ചു. ജീവാത്മാവ് കർമ്മം ചെയ്യുകയോ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരീരമാണെങ്കിൽ ജഡവസ്തുവാണ്. ഈ 3 വിധത്തിലുള്ള ഗുണങ്ങളാണ് കർമ്മം ശരീരത്തെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വാസ്തവത്തിൽ ഒരു കർമ്മത്തിന് കാരണം എന്താണ്? ഓരോ പ്രവൃത്തികളും നമ്മൾ ചെയ്യുമ്പോൾ അതിന് പുറകിലുള്ള കാരണങ്ങൾ ആരൊക്കെയാണ്? ജീവാത്മാവാണോ, ശരീരമാണോ, ഗുണങ്ങളാണോ, അല്ല പരമാത്മാവാണോ? ആരാണ് കാരണം? എന്താണ് കാരണം? അതാണ് ഇനി ഭഗവാൻ പറയുന്നത്. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. പഞ്ചൈതാനി, 5 കാരണങ്ങളാണ് കർമ്മം ചെയ്യാനായിട്ടുള്ളത് എന്ന് വേദാന്ത പ്രമാണം ഭഗവാൻ പറയുന്നത് തന്റേതായിട്ടുള്ള തന്റേതായിട്ടുള്ള അഭിപ്രായമല്ല. പിന്നെയോ ഭഗവാനാണ് അൾട്ടിമേറ്റ് ധർമ്മത്തിന്റെ പ്രതീകമാണ് ഭഗവാൻ. എങ്കിലും ഭഗവാൻ പ്രമാണങ്ങളെ, ശാസ്ത്ര നിർദ്ദേശങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതായത് വേദാന്ത പ്രമാണം അനുസരിച്ച് 5 കാരണങ്ങളാണ് ഓരോ കർമ്മ നിർവഹണത്തിനും ഉള്ളത്. ഇനി അവയെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം, ആദ്യമായിട്ട് ശരീരം കൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. തഥാ കർത്ത, ആരാണ് കർത്താവ്? ആരാണ് പറയുക? കർത്താവ് ആരാണ്? കർത്താവ് എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾ, അയാളാണ് കർത്താവ്. ആരാണ് കർത്താവ് ഈ ശരീരത്തിൽ? ആരാ പറയുക? ജീവാത്മാവ്. ജീവാത്മാവ്, കറക്റ്റ്.
കാരണം ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളാണ്. ജീവാത്മാവിന് സ്വയം കർമ്മം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലും, ശരീരത്തെ കൊണ്ട് കർമ്മം ചെയ്യിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും ജീവാത്മാവ് പലതും എൻജോയ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടല്ലേ നമുക്ക് ഇങ്ങനെ ഒരു ശരീരങ്ങൾ, ഈ പ്രകൃതിയിൽ പല വിധത്തിലുള്ള ശരീരങ്ങൾ കാണപ്പെടുന്നതിന്റെ കാരണം ഓരോ ജീവാത്മാവിന്റെയും ഭൗതികമായിട്ടുള്ള പലതും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ശരീരം കർത്ത എന്ന് പറയുമ്പോൾ ജീവാത്മാവ് കരണം. കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങൾ, അതായത് കർമ്മം ചെയ്യുന്നത് നമ്മുടെ പല വിധത്തിലുള്ള ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ്. അങ്ങനെ ഇന്ദ്രിയങ്ങൾ, പിന്നെ വിവിധാശ്ച പൃഥക് ചേഷ്ടകൾ, കർമ്മങ്ങൾ, പലതരത്തിലുള്ള കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, പ്രവൃത്തികൾ. അവയെ, അതായത് ഇവിടെ കൊടുത്തിരിക്കുന്നത് പൃഥക് ചേഷ്ട, പ്രത്യേക ചേഷ്ടകൾ, അതായത് ഉദ്യമങ്ങൾ. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഉദ്യമങ്ങൾ. പിന്നീട് ദൈവം, പരമാത്മാവ്. ഇങ്ങനെ 5 ഓരോ കർമ്മവും ചെയ്യാനായിട്ട്. ഇത് 5 കൂടി പ്രവർത്തിക്കണം. അതായത് ശരീരം കൊണ്ടാണ് നമ്മൾ, മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നു. ഓരോ കർമ്മവും ചെയ്യാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് മനസ്സുകൊണ്ടാണ്. പിന്നീട് ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. കൂടാതെ കർത്ത, ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ചാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. പിന്നീട് ഇന്ദ്രിയങ്ങൾ, അത് പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് പലതരത്തിലുള്ള കർമ്മങ്ങൾ. പിന്നീട് അവസാനം ഭഗവാന്റെ അനുമതി ഇല്ലെങ്കിൽ ഈ കർമ്മങ്ങളെല്ലാം തന്നെ പകുതിക്ക് വെച്ച് നിന്നുപോകും. അപ്പോൾ അവസാനമായിട്ട് ഭഗവാന്റെ അനുമതിയും. അപ്പോൾ 13ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായി 3 വിധത്തിൽ 3 കർത്താക്കളെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. 3 വിധത്തിലുള്ള കർത്താക്കൾ, അതായത് ഒന്ന്, ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ജീവാത്മാവിന് ആഗ്രഹം സാധിപ്പിക്കാനായിട്ട് യോഗ്യതയുണ്ടോ എന്ന് ഭഗവാൻ നോക്കുന്നു. യോഗ്യതയുണ്ടെങ്കിൽ ഭഗവാൻ അനുമതി നൽകുന്നു. ഭഗവാന്റെ അനുമതി കിട്ടിയാൽ ഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് ആ കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുന്നു. അങ്ങനെ 3 വിധത്തിലുള്ള കർത്താക്കൾ ഉണ്ട് എന്ന് നമ്മൾ മുൻപ് പഠിക്കുകയുണ്ടായി. ഇവിടെ അതിനോടൊപ്പം ആ കർമ്മങ്ങൾ ചെയ്യുന്ന ശരീരവും പിന്നെ ആ ഉദ്യമവും ചേർത്ത് 5 കാരണങ്ങളാണ് ഭഗവാൻ ഓരോ കർമ്മവും ചെയ്യാനായിട്ട് പറഞ്ഞു തരുന്നത്. 5 കാരണങ്ങളെ കൊണ്ടാണ് ഓരോ കർമ്മവും നിർവഹിക്കപ്പെടുന്നത്. അതിനിടയിൽ നമ്മുടെ ജീവാത്മാവിന്റെ ആഗ്രഹം സാധിപ്പിക്കാനായിട്ട് യോഗ്യതയില്ല എന്ന് ഭഗവാന് തോന്നുകയാണെങ്കിൽ ആ കർമ്മം പൂർണ്ണമാകുന്നില്ല. ഭഗവാന്റെ അനുമതി ഇല്ലാത്തത് കൊണ്ട് കർമ്മം നിന്നു പോകും. നേരെ മറിച്ച് ഭഗവാൻ അനുമതി നൽകുകയാണെങ്കിൽ ഈ മറ്റു 4 കാരണങ്ങളെ കൊണ്ട് കർമ്മങ്ങൾ പൂർത്തിയാക്കപ്പെടുന്നു. അപ്പോൾ അധിഷ്ഠാനം തഥാകർത്ത, അതായത് ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ കർത്താവ്, പിന്നെ കരണങ്ങൾ ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, അതാണ് ചേഷ്ട, പിന്നെ പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ എന്ന് ഇവിടെ പറയുന്നു. ശരീരവാക്മനോവീര്യ അധിഷ്ഠാനം എന്ന് പറഞ്ഞെന്താ? അധിഷ്ഠാനം ശരീരം എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അധിഷ്ഠാനം എന്ന് പറയുമ്പോൾ ശരീരം അല്ലെങ്കിൽ സ്ഥാനം എന്നിവിടെ കൊടുത്തിരിക്കുന്നു. ഞാൻ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം. ശരീരവാങ്മനോഭിര്യ കർമ്മ പ്രാരഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചേതേ തസ്യ ഹേതവഃ. ന്യായമാകട്ടെ അന്യായമാകട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ 3 വിധത്തിൽ 17ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. 3 വിധത്തിലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ 3 വിഭാഗത്തിൽപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിന് ഈ 5 കാരണങ്ങളുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ന്യായം അന്യായം, ന്യായമായിട്ടാകട്ടെ തെറ്റാകട്ടെ ശരിയാകട്ടെ, എല്ലാത്തിനും ഈ 5 കാരണങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കും, തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ ഭഗവാൻ അനുമതി നൽകുമോ? അത് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. തെറ്റായ ഒരു കാര്യം ചെയ്യാൻ ഭഗവാൻ എന്തിനാണ് അനുമതി നൽകുന്നത്? അതുവഴി നമ്മൾ തെറ്റ് ചെയ്യുകയല്ലേ? പക്ഷെ നമ്മൾ വാശി പിടിക്കുകയാണെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യും? ഇപ്പോൾ കുട്ടികൾ വാശി പിടിക്കില്ലേ ഓരോ കാര്യത്തിനായിട്ട്? നമ്മൾ പറയും അങ്ങനെ ചെയ്യരുത്, ആ കാര്യം കൊണ്ട് നിനക്ക് ആപത്തേ ഉണ്ടാകുകയുള്ളൂ. പക്ഷെ കുട്ടികൾ വാശി പിടിച്ചു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഫലം നീ തന്നെ അനുഭവിക്കണം
എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിടും. അതുപോലെ ജീവാത്മാവ് കടുംപിടുത്തം ചെയ്യുമ്പോൾ, ബലമായിട്ട് ആഗ്രഹിക്കുമ്പോൾ അധപ്പതനത്തിലേക്കുള്ള വഴിയാണ് എന്ന് മനസ്സിലാക്കി ഭഗവാൻ അകത്ത് നിന്ന് ഒരുപാട് നിർദ്ദേശങ്ങൾ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ നമുക്കത് മനസ്സിലാക്കാനുള്ള ആ ബുദ്ധിശക്തിയോ മനസ്സിന് ഉറപ്പോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഭഗവാനെ നമ്മൾ ഇഗ്നോർ ചെയ്തിട്ട് പോകുമ്പോൾ ശരിക്കും ആസുര സ്വഭാവികളായിട്ടുള്ളവർ, ഭഗവാൻ പറയുന്നുണ്ട് 16-ാമത്തെ അധ്യായത്തിൽ, അവരെ ഭഗവാൻ വീണ്ടും വീണ്ടും ആസുര സ്വഭാവത്തിലേക്ക് തന്നെ തള്ളിയിടുന്നു. കാരണം അവർ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ അതിന് കൂട്ടുനിൽക്കുകയല്ലേ എന്ന് നമ്മൾ ചോദിക്കും. പക്ഷെ അവർക്ക് അത് ചെയ്യാനാണ് താല്പര്യം. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ അതിന് അനുമതി നൽകുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ന്യായം വാ ന്യായം വാ, ന്യായമാകട്ടെ അന്യായമാകട്ടെ, ഇതിന് ഈ 5 കാരണങ്ങൾ, ഓരോ കർമ്മത്തിനും ഇവിടെ 5 കാരണങ്ങളാണ് ഉള്ളത് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ വെച്ച് നിർത്താം. നമുക്ക് അടുത്തതായിട്ട് അടുത്ത 16-ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ ഇവിടെ മാതാജി ചോദിച്ചതിന് അധിഷ്ഠാനം എന്നാൽ ശരീരം എന്ന പ്രഭുപാദ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ശരീരസ്ഥനായ ആത്മാവ് കർമ്മഫലങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് കർത്താവ് എന്നറിയപ്പെടുന്നു. അപ്പോൾ ശരീരത്തെ ഉപയോഗിച്ചിട്ടാണ് ഗുണങ്ങൾ കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ശരീരമില്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ ഉണ്ടാകുന്നില്ലല്ലോ മാതാജി. ശരീരത്തിലാണ് ഇന്ദ്രിയങ്ങൾ ഉള്ളത്, ശരീരത്തിലാണ് മനസ്സുള്ളത്. പ്ലാൻ ചെയ്യാനായിട്ട് മനസ്സുള്ളത് ശരീരത്തിലാണ്. ശരീരത്തിനുള്ളിലാണ് ജീവാത്മാവും താമസിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥാനം വേണം. അതായത് ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കാൻ, ആത്മാവിന് കുടികൊള്ളുവാൻ, മനസ്സിന് നിലനിൽക്കുവാൻ ഒരു സ്ഥാനം, ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഒരു ഫീൽഡ് ഓഫ് ആക്ടിവിറ്റി നമ്മൾ പഠിച്ചില്ലേ? ഇംഗ്ലീഷിൽ പറയുന്നത് ഫീൽഡ് ഓഫ് ആക്ടിവിറ്റി, അതാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ശരീരം വേണം. ആ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവാണ് ഓരോ കർമ്മങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നയാൾ. പിന്നെ ഈ ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ അത് 3ഉം ചേരുന്നു. അങ്ങനെ അത് 3ഉം ഉണ്ടെങ്കിലേ ഒരു കർമ്മമാകുന്നുള്ളൂ. ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങൾ, ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവ്, പിന്നെ ശരീരം തന്നെയും. കാരണം ശരീരത്തിനുള്ളിലാണ് മനസ്സുമുള്ളത്. പ്ലാൻ ചെയ്യാൻ മനസ്സ് വേണം. നമ്മൾ മനസ്സില്ലെങ്കിൽ നമ്മൾ പിന്നെ എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്? ഒരു കർമ്മം ചെയ്യാനായിട്ട് അതിന് അടുത്ത ശ്ലോകങ്ങളിലായിട്ട് വരുന്നുണ്ട്. ഒരു ഉദ്യമത്തിന് നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്യുന്നു. എങ്ങനെ എല്ലാം വേണം, ഏതെല്ലാം. ഇപ്പോൾ നമ്മളൊരു വീട് കെട്ടുകയാണെന്ന് വിചാരിക്കുക. അതിനുവേണ്ടി നമ്മൾ എവിടെ സ്ഥലം വാങ്ങിക്കണം, എത്രമാത്രം നമ്മുടെ അതിന്റെ ഡെപ്പോസിറ്റ് എത്രമാത്രം വേണം, അതായത് ഒരു സ്ഥലം വാങ്ങിച്ച് വീട് കെട്ടാനായിട്ട് നമ്മുടെ കയ്യിൽ എത്രമാത്രം കാശുണ്ട്, അതിനനുസരിച്ച് നമ്മൾ എത്രമാത്രം അതിനുവേണ്ടി നിക്ഷേപിക്കണം, ഇതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്യുന്നു. ആ പ്ലാൻ ചെയ്യുന്നത് നമ്മുടെ മനസ്സുകൊണ്ടും മറ്റുള്ള ബുദ്ധി ഉപയോഗിച്ചും എല്ലാം നമ്മൾ പ്ലാൻ ചെയ്യുന്നു. പിന്നെ പ്ലാൻ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ ജീവാത്മാവ് ആഗ്രഹിക്കുകയാണ്, മനസ്സ് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുന്നു. പിന്നെ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യുന്നു? പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം അന്വേഷിക്കണം, പിന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം, കാശുണ്ടോ എന്ന് നോക്കണം, പിന്നെ പെരയുടെ പ്ലാനിങ് അത് വേറെ ചെയ്യണം. ഇതെല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾ ചെയ്യുന്നു. അവസാനമായിട്ട് ഭഗവാന്റെ അനുമതി ഇല്ലെങ്കിലോ ഇതൊന്നും തന്നെ വർക്കൗട്ട് ആകില്ല. നേരെ മറിച്ച് ഭഗവാൻ അനുമതി നൽകിയാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ സ്ഥലം വാങ്ങിച്ച് ബാങ്ക് ലോൺ എടുത്ത് അല്ലെങ്കിൽ നമ്മുടെ കാശ് ഉപയോഗിച്ച് നമ്മുടെ പ്ലാനിനനുസരിച്ച് ഒരു വീട് കെട്ടാനായിട്ട് നമുക്ക് സാധ്യമാകും. അപ്പോൾ ആ ഉദ്യമം എന്നുള്ളത് അഞ്ചാമതായിട്ട് പറയുന്നത് ചേഷ്ട എന്ന് പറയുന്നത് ഈ ഉദ്യമമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കർമ്മമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ എല്ലാത്തിനും 5 കാരണങ്ങളുണ്ട്. എല്ലാ പ്രവർത്തികൾക്കും അത് ന്യായമാകട്ടെ അന്യായമാകട്ടെ എല്ലാം തന്നെ ഈ കാരണങ്ങൾ കൊണ്ടാണ്, ഈ 5 കാരണങ്ങളെ കൊണ്ടാണ് നടക്കുന്നത് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? ഇതില് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് അല്ലേ മാതാജി? അതെ അതെ പ്രഭുജി, ഭഗവാന്റെ അനുഗ്രഹമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അല്ലെങ്കിൽ എല്ലാം തന്നെ ഫ്ലോപ്പ് ആകുന്നു. പിന്നെ ഈ മനസ്സിനും മുകളിലല്ലേ ബുദ്ധി ഇരിക്കണേ മാതാജി? അതെ അതെ, മനസ്സിന് മുകളിലാണ് ബുദ്ധികൾ. അപ്പൊ 18ാമത്തെ ശ്ലോകത്തില് പ്രഭുപാദ ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്. പ്രവൃത്തിക്ക് മുമ്പായിട്ട് ഒരു പ്രേരണയുണ്ട്. ഇതിനെ പ്രചോദനം എന്ന് പറയുന്നു.
പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുൻപ് തയ്യാറാക്കപ്പെടുന്ന പരിപാടി യഥാർത്ഥ കർമ്മത്തിന്റെ സൂക്ഷ്മ രൂപമാണ്. അതിൽ നിന്നാണ് കർമ്മം രൂപമെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ എവിടെയാണ് ചെയ്യുന്നത്? പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുൻപ് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. അതെവിടെ നിന്ന് ആരംഭിക്കുന്നു? നമ്മൾ ഉള്ളിൽ പ്ലാൻ ചെയ്യുന്നത്. എങ്ങനെ പ്ലാൻ ചെയ്യുന്നു? അത് മനസ്സുപയോഗിച്ച് മനസ്സുപയോഗിച്ച് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത് കറക്റ്റായിട്ട് നടക്കുമോ എന്ന് നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്നു. കാരണം ബുദ്ധി ഉപയോഗിച്ചിട്ട് ശരിയായ വിധത്തിൽ മനസ്സിൽ പലതും തോന്നും, അതെല്ലാം പ്രാവർത്തികമാക്കാൻ പറ്റില്ല. അപ്പോൾ ശരിയായ വിധത്തിൽ അതിനെ കൊണ്ടുപോകാനായിട്ട് നമ്മൾ ബുദ്ധി ഉപയോഗിക്കുന്നു. മാതാജി, മീമാംസവാദികൾ എന്ന് പറയുന്നത് എന്തുവാ മാതാജി? അതെല്ലാം ഈ സാഖ്യ പോലെ തന്നെ പലതരത്തിൽ ചിന്തിക്കുന്നവരാണ് മാതാജി. പലതരത്തിലുള്ള ഋഷിമാർ, പലതരത്തിലുള്ള വാദങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഇപ്പോൾ അദ്വൈതം, ദ്വൈതം എന്നെല്ലാം പറയുന്നത് പോലെ മായാവാദികൾ, പിന്നെ അതീന്ദ്രിയവാദികൾ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾ, അങ്ങനെയെല്ലാം പറയുന്നത് പോലെ തന്നെ ഒരു കൂട്ടരാണ് അവർ. മീമാംസ സിദ്ധാന്തം എന്നൊരു സിദ്ധാന്തമുണ്ട്. അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇവിടെ പറയുന്നത് മീമാംസ സിദ്ധാന്തികൾ പറയുന്നത്, അവർ പറയുന്നത് കുറച്ചും കൂടെ മേളിൽ മീമാംസ സിദ്ധാന്തികൾ പറയുന്നത് ഈ ദാനധർമ്മങ്ങൾ, അതായത് യജ്ഞം, ദാനം, തപസ്സ ഇവ ഒരിക്കലും ഉപേക്ഷിക്കരുത്. കാരണം അത് നമ്മളെ പരിശുദ്ധരാക്കുന്നു. എന്നാൽ സാഖ്യയോഗികൾ അവ്യക്തിഗതവാദികളാണ്. അവർ ഒരു കർമ്മവും ചെയ്യുന്നില്ല. കാരണം കാമ്യകർമ്മങ്ങൾ എല്ലാം തന്നെ നമ്മളെ ബന്ധനത്തിലാക്കും. ഒന്നുകിൽ പുണ്യകർമ്മങ്ങളായിട്ട് അല്ലെങ്കിൽ പാപകർമ്മങ്ങളായിട്ട്. അതുകൊണ്ട് അവർ കർമ്മങ്ങളെ ചെയ്യുന്നില്ല. അതുകൊണ്ട് അവർ പറയുന്നു എല്ലാ തരത്തിലുള്ള നല്ല കർമ്മങ്ങളാകട്ടെ ചീത്ത കർമ്മങ്ങളാകട്ടെ എല്ലാം ഉപേക്ഷിക്കണം. എന്നാൽ മീമാംസവാദികൾ പറയുന്നത് ഇത് മൂന്നും നമ്മളെ ശരിയായ വിധത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും. അതുകൊണ്ട് അതൊരിക്കലും ഉപേക്ഷിക്കരുത്. പക്ഷേ അതിനുള്ള റീസൺ ഒന്നും അവർ പറയുന്നില്ല. പക്ഷെ ഭഗവാൻ കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറയുന്നു. പക്ഷെ അതെങ്ങനെ ചെയ്യണം എന്ന് വിശദീകരിക്കുന്നു. എങ്ങനെ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതെ നമുക്ക് കർമ്മം ചെയ്യാം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. പക്ഷെ ഇവർ ഇങ്ങനെ ഉപേക്ഷിക്കരുത്, ഉപേക്ഷിക്കണം എന്ന് പറയുന്നതിന് റീസൺ ഒന്നും പറയുന്നില്ല. സാഖ്യയോഗികൾ റീസൺ പറയുന്നില്ല, ഉപേക്ഷിക്കണം എന്ന് പറയുന്നു. കാരണം എല്ലാം നമ്മളെ ബന്ധനത്തിലാക്കും. മീമാംസവാദികൾ അത് ഉപേക്ഷിക്കരുത്, പുണ്യകർമ്മങ്ങളാണ്, അതുകൊണ്ട് അത് ഉപേക്ഷിക്കരുത് എന്ന് പറയുന്നു. പക്ഷെ ഭഗവാനാണ് കറക്റ്റ് ആയിട്ട് നമ്മൾ അത് എങ്ങനെ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതെ നമ്മൾ ചെയ്യണം എന്ന് പറയുന്നത്. മാതാജി, അറ്റൻഡൻസ് വന്നില്ല. അറ്റൻഡൻസ് വലിയ ഞാൻ എഴുതിയെടുത്തു കേട്ടോ എല്ലാവരുടെയും.